ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുട്ടികൾക്കുള്ള ഒരു ഹെയർ ഓയിലിൻ്റെ കാര്യമാണ് കേട്ടോ. നമ്മൾ ബാംഗ്ലൂർ വരുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ആ വ്ലോഗ് കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഒന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ആ സമയത്ത് മോൾക്ക് തലയിൽ തേക്കാനായിട്ട് നമ്മൾ കൊണ്ടുവന്ന ഹെയർ ഓയിലിൻ്റെ കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് മെയിനായിട്ട് ഷെയർ ചെയ്യാൻ കാര്യം എന്ന് വെച്ചാൽ മോൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഹെയർ ഓയിൽ കാരണമാണെന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പോൾ നീർക്കെട്ട് വരും, അങ്ങനെയൊക്കെ നമ്മൾ ഈ എണ്ണ കാച്ചാനായിട്ട് യൂസ് ചെയ്യുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പ്രശ്നം കാരണം ഇങ്ങനെ നീർക്കെട്ട് വരികയും അങ്ങനെ ജലദോഷവും അതൊക്കെ വിട്ട് മാറാണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കരിഞ്ജീരകം വെച്ചിട്ട് ഒരു എണ്ണ കാച്ചി കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇത് നല്ല എഫക്റ്റീവാട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന എണ്ണയിൽ യൂസ് ചെയ്തേക്കുന്ന സാധനങ്ങളൊന്നും നീർക്കെട്ടും ജലദോഷവും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരാത്ത ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് എണ്ണ കാച്ചിയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം വേണ്ടത് കരിഞ്ജീരകമാണ്. 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം. പിന്നെ വേണ്ടത് കറിവേപ്പില 1 തണ്ട്. പിന്നെ പനിക്കൂർക്ക, നവരയില 2 3 ഇല. പിന്നെ വേണ്ടത് നമ്മുടെ തുളസി ഇലയാണ്. ഒരു 4 തണ്ട് തുളസി ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ചെറിയ ഉള്ളി. പിന്നെ കുരുമുളക് ഒരു 5-6. ഇത്രയും മാത്രം മതി നമുക്ക് ഒരു അടിപൊളി ഹെയർ ഓയിൽ ഉണ്ടാക്കിയെടുക്കാം. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, വലിയ ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ മോൾക്കാണ് മെയിനായിട്ട് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ 100 ml നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിന് ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ എടുക്കുക. അപ്പോൾ ഇത്രയും സാധനം നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവുകയാണ്. നന്നായിട്ടൊന്ന് അരച്ച് എടുക്കണം, വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പോൾ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഒരുവിധം നന്നായിട്ട്. ഇനി നമുക്ക് ഇതിനെ ചീനിച്ചട്ടിയിലോട്ട് മാറ്റാം. നമ്മൾ എണ്ണ കാച്ചുന്ന ചീനിച്ചട്ടിയിലോട്ട് മാറ്റുക. ഇത് ഇരുമ്പ് ചീനിച്ചട്ടിയാണ് നല്ലത്. നമ്മുടെ അത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതാണ് എടുത്തത്. അപ്പോൾ ഇതിനകത്തോട്ട് ഇനി 100 ml വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ 100 ml വെളിച്ചെണ്ണ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ് ഇനി അടുത്ത പരിപാടി. എണ്ണയിലോട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. സ്പൂൺ ഉപയോഗിച്ചാണ് കേട്ടോ നമ്മൾ യോജിപ്പിച്ചെടുക്കാറ്. പിന്നെ ഞാൻ മോൾക്ക് അങ്ങനെ എണ്ണ തേച്ച് ഇട്ടേക്കാറില്ല. ഈ പറഞ്ഞ പോലെ നീർക്കെട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അങ്ങനെ എണ്ണ തേച്ച് ഇട്ടേക്കാറില്ല. ഇത് പക്ഷേ വലിയ കുഴപ്പമില്ല, അങ്ങനെ തേച്ചാലും വലിയ കുഴപ്പമില്ലെന്നാണ് പറയണേ. 15 മിനിറ്റൊക്കെ ഇട്ടിട്ട് പിന്നെ കുളിപ്പിച്ചാലും വലിയ കുഴപ്പം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ എണ്ണയിലൂടെ മിക്സ് ചെയ്ത് അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് പതുക്കെ അടുപ്പത്തോട്ട് വയ്ക്കാം, ചീനിച്ചട്ടി വയ്ക്കുക. എന്നിട്ടിങ്ങനെ കോൺസ്റ്റൻ്റായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ ആദ്യം വയ്ക്കുക കേട്ടോ. എന്നിട്ട് നല്ല കോൺസ്റ്റൻ്റായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് പതുക്കെ തിളച്ച് തുടങ്ങും. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. ഈ തിളച്ച് തുടങ്ങുമ്പോൾ പിന്നെ ഇതിനെ ലോ ഫ്ലെയിമിലൊന്ന് വെക്കണം. ലോ ഫ്ലെയിമിൽ കുറച്ചധികം സമയം വെക്കണം. ഒരു 10 മിനിറ്റോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു സത്തുണ്ടല്ലോ, ആ ഇലകളുടെയും കരിഞ്ജീരകത്തിൻ്റെയൊക്കെ ആ സത്ത് പതുക്കെ എണ്ണയിലോട്ട് ഇറങ്ങി ചെല്ലും. അപ്പോൾ അതാണ് എന്നാലേ നമുക്ക് അരിച്ചെടുത്ത് ആ ഗുണം കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്രയും സമയം സിമ്മിൽ അങ്ങനെ ഇട്ടേക്കുക. കുറച്ച് നേരം അങ്ങനെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ ഒരു സമയത്ത്. അങ്ങനെ നല്ല കറുത്ത നിറത്തിലുള്ള എണ്ണ കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇതിന് നമുക്ക് അരിച്ച് ഗ്ലാസ് പാത്രത്തിലോ ഗ്ലാസ് കുപ്പിയിലോ എങ്ങാനും സൂക്ഷിക്കാൻ പറ്റും. കുറേ നാളിരിക്കും, അങ്ങനെ കേടൊന്നും വരത്തില്ല. നല്ല പോലെ സൂക്ഷിച്ചാൽ മതി, സീർപ്പൊന്നും തട്ടാണ്ട് സൂക്ഷിച്ചാൽ മതി. നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള നല്ല അടിപൊളി എണ്ണയാണ്. നല്ല മണം കേട്ടോ ഇതിന്. ഉള്ളിയുടെയൊക്കെ ഒരു മണം ഉണ്ടല്ലോ, അപ്പം നല്ല മണമാണ്. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന എണ്ണയാണ്. ഞങ്ങളും ഇത് തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്, മോൾക്കും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് നല്ല റിസൾട്ടായിട്ട് തോന്നുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്തോളൂ. ജലദോഷം ഇനിയിപ്പോൾ തണുപ്പ് സമയമൊക്കെ വരികയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് മഴ സമയവും തണുപ്പ് സമയത്തൊക്കെ തേക്കാൻ പറ്റിയ ഒരു അടിപൊളി എണ്ണയാണിത്. താങ്ക് യു സോ മച്ച്.